പള്ളിക്കുത്ത് തുടങ്ങ് ഇരുവശത്തുമായി 200 മീറ്റർ നീളത്തിൽ 30 ലക്ഷം രൂപ ചെലവഴിച്ചാണ് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നത്. 30 മീറ്റർ നീളത്തിൽ നിർമ്മാണം ഇതിനകം പൂർത്തിയായി. 60 സെന്റിമീറ്റർ വീതിയിൽ 1.5 മീറ്റർ ഉയരത്തിൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്നാണ് എസ്റ്റിമേറ്റ്. എന്നാൽ നിർമ്മാണത്തിൽ സംശയം തോന്നിയ നാട്ടുകാർ മണ്ണ് നീക്കി പരിശോധിച്ചപ്പോൾ തട്ടിപ്പ് പുറത്തായി. മുകളിൽ 50 സെന്റിമീറ്റർ വീതി ആവശ്യമുള്ളിടത്ത് 15 സെന്റിമീറ്റർ മാത്രമാണുള്ളത്. ബാക്കി മണ്ണുകൂടി നീക്കിയപ്പോൾ അടിഭാഗത്ത് കോൺക്രീറ്റ് തന്നെ ഉപയോഗിച്ചിട്ടില്ലെന്നും വ്യക്തമായി. ഇത് കമ്മിറ്റി ഉണ്ടാക്കിയതോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ അറിയാതെയാണ് ഈ പ്രവൃത്തി തുടങ്ങിയതും. അതിൽ ഇത്തരത്തിലെ വൻ അഴിമതി പിന്നെ നടക്കാൻ പോകുന്നത്. പ്രവൃത്തിയെ സംബന്ധിച്ച ബോർഡ് പരിസരത്ത് സ്ഥാപിച്ചിട്ടില്ല. കോൺക്രീറ്റിന് സിമെന്റ് ചേർത്തതിലും അപാകതയുണ്ടെന്ന് നാട്ടുകാർ ആരോപിച്ചു. ഇതിനിടെ ഓവർസിയർ എത്തി നിർമ്മാണം ന്യായീകരിക്കാൻ ശ്രമിച്ചത് വാക്കേറ്റത്തിനിടയാക്കി. പ്രതിഷേധം ശക്തമായതോടെ സംരക്ഷണ ഭിത്തി പൂർണ്ണമായും പൊളിച്ചുനീക്കി പുനർനിർമ്മിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഹാഡാ പദ്ധതിയിൽ ഉൾപ്പെട്ട പ്രവൃത്തികളുടെ പേരിൽ പേരൂർ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ മുൻപും അഴിമതി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. മീഡിയ 1 മലപ്പുറം.